ഹായ്, ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെയാണ്. ഇന്ന് നമുക്ക് എത്ര അഴുക്ക് പിടിച്ച ഫ്രിഡ്ജാണെങ്കിലും പഴയ ഫ്രിഡ്ജാണെങ്കിലും നമുക്ക് അധികം സമയമൊന്നും എടുക്കാണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിതാ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഫ്രിഡ്ജിലുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. പുറത്ത് വെക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരു ടേബിളോ നമുക്ക് സാധനമൊക്കെ വെക്കാൻ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് തന്നെ ഒരു ചെറിയ ടേബിളൊക്കെ നീക്കി വെച്ചാൽ നമുക്കത് വെക്കാനും പിന്നെ നമുക്ക് തിരിച്ചു വെക്കുമ്പോഴൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി ഇത് നമ്മൾ സാധനങ്ങൾ ചിലപ്പോൾ നേരെ താഴെ നിലത്ത് വെക്കുമല്ലോ, അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിലും നമുക്ക് ബാക്ക് പെയിൻ ഉള്ളവർക്കൊക്കെ ഓരോ പ്രാവശ്യം കുനിഞ്ഞെടുക്കുമ്പോഴും ബാക്ക് പെയിനൊക്കെ അധികം ആവുള്ളൂ. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മളെ പണി ചെയ്ത് തീർക്കാൻ വളരെ ഹെൽപ്ഫുൾ ആട്ടോ. ആ എഫേർട്ട് കുറച്ച് കിട്ടും. നമ്മളിതാ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജിൻ്റെ കണ്ടീഷൻ. നല്ല രീതിയിൽ തന്നെ അഴുക്കും പൊടിയും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റുന്ന എല്ലാ ട്രേയും നമ്മൾ എടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ സിങ്കിലിട്ടിട്ട് സോപ്പൊക്കെ ഇട്ട് നല്ലോണം വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ക്ലീനിങ്ങിന് നമ്മളൊരു പ്രത്യേക ലിക്വിഡ് ഉണ്ടാക്കുന്നുണ്ട്, അതാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മളെ ക്ലീനിങ് ലിക്വിഡാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മൾ 2 ടേബിൾ സ്പൂൺ ഡിഷ് വാഷിംഗ് ലിക്വിഡാണ് ചേർക്കുന്നത്. ഡിഷ് വാഷിംഗ് ലിക്വിഡും കൂടി ചേർത്തി കഴിഞ്ഞാൽ നമ്മൾ ചേർക്കുന്നത് ടൂത്ത് പേസ്റ്റാണ്. ഏത് ബ്രാൻഡായാലും ഒരു കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ഇതിൽ ചേർക്കുന്നത് ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ്, നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം. എന്നിട്ട് നമ്മൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തിയതുകൊണ്ടില്ലേ നമുക്ക് അതിൽ പറ്റി പിടിച്ച് കിടക്കുന്ന കറയൊക്കെ ഒന്ന് വിട്ട് വരാൻ അത് താനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ പേസ്റ്റ് ചേർത്തിയതുകൊണ്ടല്ലേ എന്തെങ്കിലും വിധത്തിലുള്ള എണ്ണക്കറയോ പിന്നെ നമുക്ക് കറിയൊക്കെ ആയിട്ടുള്ള മഞ്ഞ നിറമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകാൻ വളരെയധികം ഹെൽപ്ഫുള്ളാണ് പേസ്റ്റ് ആക്കിയാൽ. അപ്പോൾ ഇത് രണ്ടുകൊണ്ടും മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ക്ലീനിങ് വളരെ ഈസി ആവും. ആ ലിക്വിഡ് നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതാ ഫ്രിഡ്ജിൽ മൊത്തത്തിലാവുന്ന രീതിയിൽ എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് ഏകദേശം ഒരു 10 മിനിറ്റോളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് വെക്കലുണ്ട്. അപ്പം നമുക്ക് റബ്ബ് ചെയ്യുമ്പം അത്ര ഹാർഡായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ കറയും മാറി കിട്ടും. ഇതേ ലിക്വിഡ് ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് അഴിച്ചു വെച്ചിട്ടുള്ള എല്ലാ ട്രേയും നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട്. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജിന് ഇങ്ങനെ ഒരു വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ഒരു ഹോൾ പോലെ ഉണ്ട്. അപ്പോൾ അത് ഞാനിവിടെ ഒരു പേപ്പർ സ്ട്രോ ഇട്ടിട്ട് ഒന്ന് കൈകൊണ്ട് ഇതാക്കി അതൊന്ന് ബെൻഡ് ചെയ്യുന്ന രീതിയിലാക്കിയിട്ട് നമ്മളത് ഹോൾസ് ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അങ്ങനെ എന്തെങ്കിലും ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും നേർമയായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ ആ വെള്ളം അവിടെ ബ്ലോക്കായിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് ആയിരിക്കും എല്ലാ വെള്ളവും വരാം. അതിനിതാ നമ്മളൊരു സ്പോഞ്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ എല്ലാ കോർണറിലും ആവുന്ന രീതിയിൽ നമ്മളൊന്ന് ഉരച്ചെടുക്കുക ചെയ്യുന്നത്. നമുക്ക് അധികം ഉരയ്ക്കേണ്ടൊന്നും ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി സ്പ്രേ ചെയ്ത് വെച്ചതാണല്ലോ, അതുകൊണ്ട് എല്ലാ അഴുക്കും ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്ന പോലെ ആക്കുമ്പോൾ തന്നെ എല്ലാ അഴുക്കും വരുന്നുണ്ട്. ഇനി ഇതാ ഇവിടെ ഇത് ഫ്രീസറിൻ്റെ ഡോറാണ്. നമ്മൾ എപ്പോഴും സാധനം വെക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ പൊടി വീഴുക ഇതിൻ്റെ മുകളിലേക്കായിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി വന്നിട്ടുണ്ട്. നമ്മളൊരു സ്പോഞ്ച് ഇട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ പിന്നെ ബുദ്ധിമുട്ടുള്ള ഭാഗമൊക്കെ ഒരു ടൂത്ത് പേസ്റ്റ് ഇട്ട് വരയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് അതൊക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഫ്രീസറിൻ്റെ ട്രേ ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് വരുമ്പം അമ്മ പാക്ക് ചെയ്ത് തന്ന ഒരുപാട് സാധനങ്ങൾ അതിലാണുള്ളത്. നാട്ടിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ നാട്ടിലെ ഫുഡ് കഴിക്കാനോ അമ്മ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ മിസ് ചെയ്യുന്ന സമയത്തില്ലേ ഈ ഫ്രീസറിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് പ്രിപ്പയർ ചെയ്യുമ്പോൾ നാട്ടിലെ ടേസ്റ്റ് വീട്ടിലെ ടേസ്റ്റ് അതൊക്കെ നമുക്കൊന്ന് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുന്ന എല്ലാവരും ഫ്രീസർ എങ്ങനെയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ ആ സ്പോഞ്ച് ഇട്ടൊക്കെ ഉരച്ചതിന് ശേഷമല്ലേ നമ്മളൊന്ന് ഒരു നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ലാസ്റ്റ് ഒന്ന് ഉണങ്ങിയ തുണി കൊണ്ട് തുടയ്ക്കുക. അപ്പം നമുക്ക് നന്നായിട്ട് ആ സോപ്പിൻ്റെയും ബേക്കിംഗ് സോഡേൻ്റെയും ആ ക്ലീനില്ലേ പേസ്റ്റിൻ്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നന്നായിട്ട് പോയി കിട്ടും. ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുക, എന്നിട്ട് ഉണങ്ങിയ തുണി കൊണ്ടൊന്ന് ജസ്റ്റ് തുടച്ചെടുക്കുക. ഇവിടെ നമ്മൾ ഫ്രിഡ്ജ് നമ്മൾ നന്നായിട്ട് നനഞ്ഞ തുണി കൊണ്ടും ഉണങ്ങിയ തുണി കൊണ്ടും ഒക്കെ തുടച്ചെടുത്ത ശേഷം എങ്ങനെയാണുള്ളത്, ഒരു തടി പൊടിയോ ഒരു പാറ്റി പിടിച്ച കറയോ ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ ഇളകി വന്നിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനും സാധിച്ചു. വളരെ എഫേർട്ട്ലെസ് ആയിട്ടുള്ളൊരു ക്ലീനിങ് ആണ് ഇത്. നമുക്ക് ടൈമും അധികം ആവില്ല.
ഇനി നമ്മളിതാ ഈ ട്രേ ഒക്കെ നമ്മൾ കഴുകാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴുകി ഉണക്കിയെടുത്ത് നല്ലോണം തുടച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എല്ലാ ട്രേയിലും നമ്മൾ കൊണ്ടുപോയിട്ട് കുക്ക് ചെയ്ത് വെക്കില്ല. ഞാനൊക്കെ താഴെയുള്ള രണ്ടെണ്ണത്തിൽ മാത്രമേ ഉള്ളൂ കുക്ക് ചെയ്ത ഫുഡ് ബാക്കി കൊണ്ടുവയ്ക്കുള്ളൂ. അപ്പോൾ ആ ഇതിലാണ് നമുക്ക് എപ്പോഴെങ്കിലും കറിയൊക്കെ തൂത്ത് പെട്ടെന്ന് വൃത്തികേടാവാനുള്ള ചാൻസ് വരാം. അപ്പോൾ ആ രണ്ടെണ്ണത്തിൽ മാത്രം ഞാനിങ്ങനെ ഒരു പ്ലാസ്റ്റിക് റാപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇൻ കേസ് എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ തൂത്ത് പോയാലോ ഒക്കെ നമുക്ക് പെട്ടെന്ന് ഈ റാപ്പർ എടുത്ത് മാറ്റിയാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ക്ലീനിങ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഈ റാപ്പർ ഒന്ന് ജസ്റ്റ് എടുത്ത് കളഞ്ഞാൽ മതി. ഇനി നമ്മളിവിടെ കഴുകി എടുത്തിട്ടുള്ള ഓരോ ട്രേയും നമ്മൾ കഴുകി തുടച്ച് നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ ഓരോന്നും ഫിറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് വെക്കാനുള്ള സാധനങ്ങൾ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാം. നമ്മളെല്ലാവരും ഒരാഴ്ചയിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്നിച്ച് വാങ്ങിക്കുന്നതായിരിക്കും, വെജിറ്റബിൾസ് പാലായാലും ഒക്കെ. അപ്പം നമ്മളിതൊക്കെ വാങ്ങി വന്നാൽ ഓൾറെഡി ഫ്രിഡ്ജിൽ ബാക്കി വന്നിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പച്ചക്കറികളൊക്കെ. അപ്പോൾ അത് നമ്മൾ പെട്ടെന്നൊന്ന് മാറ്റി പുറത്തേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ വാങ്ങി വന്ന പുതിയ സാധനങ്ങൾ നമ്മളെല്ലാം നിറച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ പഴയത് ബാക്കിയുള്ളതുണ്ടല്ലോ അത് നമ്മൾ പെട്ടെന്ന് കാണത്തക്ക രീതിയിൽ ഫ്രിഡ്ജിൽ അവിടെ വെക്കുക. എന്നാൽ നമുക്കത് കാണുമ്പോൾ എന്തെങ്കിലും അതുകൊണ്ട് ഒരു പുതിയ ഡിഷ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഓർമ്മ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് ഉള്ളോട്ടേക്ക് ആയിപ്പോയാലല്ലേ അത് അവിടുന്ന് ചീഞ്ഞു പോകാനേ ചാൻസ് ഉള്ളൂ. ഇവിടുത്തെ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും മുകളിൽ ഞാൻ വെച്ചിട്ടുള്ളത് എക്സ്ട്രാ വന്നിട്ടുള്ള സാധനങ്ങളാണ്. എക്സ്ട്രാ പാല്, അച്ചാർ, ബട്ടർ, അങ്ങനെ നമ്മൾ എക്സ്ട്രാ സ്റ്റോർ ചെയ്യുമല്ലോ, അതൊക്കെ ഏറ്റവും മുകളിലേക്കാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ നമുക്ക് പെട്ടെന്ന് എടുക്കുന്ന സോസ്, അച്ചാർ, ജാം അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഡോറിൽ വെച്ചിട്ടുള്ളത്. പിന്നെ മുകളിൽ നിന്ന് സെക്കൻഡ് ട്രേയിലാണ് ഞാൻ ബ്രെഡ്, റോള് അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ കുട്ടികൾ കഴിക്കുന്ന സ്നാക്സൊക്കെ, അതൊക്കെ ഒന്നിച്ചിട്ട് സെക്കൻഡ് മുകളിലുള്ള 2 ട്രേ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഫസ്റ്റത്തത് എക്സ്ട്രാ ഫുഡും സെക്കൻഡ് വണ്ണ് ബ്രെഡും. അത് കൺഫേമാണ്, വേറെ ഒരു സാധനം ആ സെക്ഷനിലേക്ക് പോകാറില്ല. അതിന് താഴെയാണ് പച്ചക്കറി വെക്കുക, പിന്നെ എക്സ്ട്രാ ഫുഡും വരിക. അത് നമ്മൾ വെക്കുന്ന പാത്രത്തിൻ്റെ സൈസ് അനുസരിച്ചിട്ടൊക്കെ താഴത്തത് നമ്മൾ കംഫർട്ടബിളായിട്ട് എവിടെയാണ് വെക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ വെക്കാറുണ്ട്. അത് പച്ചക്കറിയും ഫുഡും ഏകദേശം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ഥലം മാറിയൊക്കെ വെക്കും. മുകളിലുള്ളത് എപ്പോഴും കൺഫേം ആയിരിക്കും, അവിടേക്ക് വേറെ ഒരു സാധനം വെക്കാറില്ല. ഏറ്റവും താഴെയുള്ള 2 ട്രേയിലാണ് നമ്മൾ പ്ലാസ്റ്റിക് റാപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അത് നമ്മൾ പെട്ടെന്ന് ആ 2 സെക്ഷനാണ് ഞാൻ എപ്പോഴും പച്ചക്കറി ആയാലും കുക്കിംഗ് ചെയ്ത ബാക്കി ഫുഡൊക്കെ വെക്കുന്നത്. അപ്പോൾ അതെപ്പോഴും ഇങ്ങനെ എടുത്ത് കളിക്കുന്നത് കൊണ്ടില്ലേ അവിടെ നമ്മൾക്ക് കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ കൈ കൊണ്ടൊക്കെ വന്നെടുക്കുമ്പോൾ എന്തെങ്കിലും മഞ്ഞളുടേതൊക്കെ ആവാനും കറിയൊക്കെ ആവാനും കറി തൂത്ത് പോകാനൊക്കെ ചാൻസ് ഉള്ളത് അവിടെയാണ്. അപ്പോൾ അതൊന്നും ഇങ്ങനെ കവർ ചെയ്ത് വെച്ചാൽ നമുക്ക് എപ്പോഴും ഒന്ന് വളരെ ഈസി ആയിട്ട് ക്ലീനിങ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ആ റാപ്പ് ഒന്ന് എടുത്ത് കഴിഞ്ഞാൽ അത് ക്ലീനായി. പിന്നെ ഒന്നും കൂടി അത് റാപ്പ് ചെയ്ത് വെക്കുക, ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ തേങ്ങ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, തേങ്ങേൻ്റെ ആ ചകിരീൻ്റെ ഇത് ഉണ്ടാവുമല്ലോ പൊടി പോലെ, അതും ഫ്രിഡ്ജിലുള്ള വെള്ളമായിട്ടില്ലേ അത് ഒരു കറ പോലെയൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. എനിക്കിപ്പോൾ എൻ്റെ ഫ്രിഡ്ജിന് അങ്ങനെയാണ് സംഭവിച്ചത്. തേങ്ങ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് ചകിരീൻ്റെ പോലത്തെ ഉണ്ടായിരുന്നു, അതും പിന്നെ ആ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ആ ഹോൾസില്ലേ അത് ബ്ലോക്കായിട്ട് ആ വെള്ളവും വന്ന്, അതുകൊണ്ടാണ് അത്രയും ഒരു ഡാർക്കായിട്ട് കളർ ലിക്വിഡ് പോലെയൊക്കെ അവിടെ വന്നിട്ടുണ്ടായത്. അപ്പം അത് രണ്ടും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തേങ്ങ വെക്കുമ്പോൾ നമ്മളൊരു പാത്രത്തിലാക്കി വെക്കാനും ആ ഹോൾസ് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ ഒരിക്കലും അങ്ങനെ വൃത്തികേടാവില്ല. ഈ ഫ്രിഡ്ജ് ക്ലീനിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.